ಯುವಿಕಾಂತದವರಿಗೆ ಕೇಂದ್ರ ಜಮ್ಮ ಮಸೀದಿ ಕೊಡುವ ಇದರ ವತಿಯಿಂದ ಸನ್ಮಾನ ಕಾರ್ಯಕ್ರಮ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿ ಹಮ್ದ್. ಧನ್ಯವಾದಗಳು. ಕೇಂದ್ರ ಜಮ್ಮ ಮಸೀದಿ ವತಿಯಿಂದ ಮತ್ತು ಮುಸ್ಲಿಂ ಸಮಿತಿ ವತಿಯಿಂದ ಸನ್ಮಾನವಾದ ಕಾರ್ಯಕ್ರಮ ನಡೆಸಿಕೊಡುತ್ತಾ ಇದ್ದೇವೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿ ಹಮ್ದ್. ಅದೇ ರೀತಿ ಜನಾಬ್ ಮೊಹಮ್ಮದ್ ಇಸಾಕ್ ಅವರಿಗೆ MBS ಮಲಾದ್ ಇದರ ವತಿಯಿಂದಲೂ ಕೂಡ ಸನ್ಮಾನವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಇದನ್ನು ಕೂಡ ಅವುಗಳು ಸ್ವೀಕರಿಸಬೇಕಾದ ತಮ್ಮಲ್ಲಿ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದೇವೆ. ಮಂಗಳೂರು ಕರಾವಳಿ ಅಲ್ಪಸಂಖ್ಯಾತ ಮೇಲುಗಾರ ಪ್ರಾಥಮಿಕ ಸಹಕಾರ ಸಂಘದ ಅಧ್ಯಕ್ಷರಾದ ಮೊಹಮ್ಮದ್ ಇಸಾಕ್ ಅವರಿಗೆ MBS ಮಲಾದ್ ಇದರ ವತಿಯಿಂದ ಸನ್ಮಾನ ಕಾರ್ಯಕ್ರಮ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿ ಹಮ್ದ್. ನಮ್ಮ ಸನ್ಮಾನವನ್ನು ಸ್ವೀಕರಿಸಿದಂತಹ ಜನಾಬ್ ಮೊಹಮ್ಮದ್ ಇಸಾಕ್ ಅವರಿಗೆ ಸಂಪೂರ್ಣದಿಂದ ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಅಂಬ್ಲಮೊಗರು ಕುಂದೂರು ಈ ಪ್ರದೇಶದಲ್ಲಿ ನಮ್ಗೆಲ್ರಿಗೂ ಬಹಳ ಸಂತೋಷದ ದಿನ. ಯಾಕಂತ ಹೇಳಿದರೆ ಮಂಗಳೂರು ಕರಾವಳಿ ಅಲ್ಪಸಂಖ್ಯಾತ ಮೀನುಗಾರರ ಪ್ರಾಥಮಿಕ ಸಹಕಾರಿ ಸಂಘದವರು 2002 ಇಸವಿಯಲ್ಲಿ ಆರಂಭವಾಗಿ ಇದೀಗ 16 ವರ್ಷಗಳನ್ನು ಕಳೆದುಕೊಂಡು ಬೇರೆ ಬೇರೆ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಸಮುದಾಯಕ್ಕೆ ಸಮಾಜಕ್ಕೆ ಕೊಡುವ ಮುಖಾಂತರ ಈ ಜಿಲ್ಲೆಯಲ್ಲಿ ಮತ್ತು ರಾಜ್ಯದಲ್ಲಿ ಪ್ರಶಸ್ತಿಯನ್ನು ಗಳಿಸಿದಂಥ ಒಂದು ಸಂಸ್ಥೆ ಅಂತ ಹೇಳಿದರೆ ನಮಗೆ ಬಹಳ ಸಂತೋಷವಾಗ್ತಾ ಇದೆ. ಈ ದಿನ ನಮಗೆ ಬಹಳಷ್ಟು ಸಂತೋಷ. ಯಾಕಂತ ಹೇಳಿದರೆ ಒಂದು ದೀನಿ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಒಂದು ಸಮುದಾಯಕ್ಕೆ ಸಮುದಾಯದ ಪರವಾಗಿ ಕಲಿಯುವಂತಹ ಒಂದು ವಿದ್ಯಾರ್ಥಿ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೆ ಕುರಾನ್ ಪಠ್ಯ ಪುಸ್ತಕಗಳನ್ನು ವಿತರಣೆ ಮಾಡುವಂತಹ ಒಂದು ಪ್ರಪ್ರಥಮ ಕಾರ್ಯಕ್ರಮವನ್ನು ಈ ವರ್ಷ ಈ ಮಂಗಳೂರು ಕರಾವಳಿ ಅಲ್ಪಸಂಖ್ಯಾತ ಮೀನುಗಾರರ ಸಹಕಾರಿ ಸಂಘ ಮಾಡಿದೆ ಅಂತ ಹೇಳಿದರೆ ಬಹಳ ಸಂತೋಷವಾಗ್ತಾ ಇದೆ. ಅದು ಕೂಡ ಅದರ ಪ್ರಥಮ ಕಾರ್ಯಕ್ರಮ ಈ ವರ್ಷ ಅಂಬ್ಲಮೊಗರಿನಲ್ಲಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರು ಮತ್ತು ಆಡಳಿತ ಮಂಡಳಿಯವರು ಇಟ್ಟಿದ್ದಾರೆ. ನಾವು ಹೇಳಬೇಕಾದ್ರೆ ಈ ಸಂಸ್ಥೆಯ ಬಗ್ಗೆ 2002 ಆರಂಭವಾಗಿ ಈಗಾಗಲೇ ಸನ್ಮಾನ್ಯ ಸಚಿವರಾದಂತಹ UT ಖಾದರ್ ಅವರು ಹೇಳಿದ ಹಾಗೆ 2002 ಇಸವಿಯಲ್ಲಿ ಪ್ರಪ್ರಥಮವಾಗಿ ಈ ಸಂಸ್ಥೆ ಒಂದು ಸಣ್ಣ ಹಂತದಲ್ಲಿ ಆರಂಭವಾಗಿ ಇದೀಗ ಬೆಳೆದು ಮರವಾಗಿ ನಿಲ್ಲುವಂತ ಒಂದು ಸಂಸ್ಥೆಯಾಗಿ ಮಾರ್ಪಾಡಾಗಿದೆ. ಯಾಕಂತ ಹೇಳಿದರೆ ಈ ಸಂಸ್ಥೆಯ ಮುಖ್ಯ ಉದ್ದೇಶ ಸಮುದ್ರದಲ್ಲಿ ಮೀನು ಹಿಡಿಯುವಂತಹ ಮೀನುಗಾರಿಕಾ ಯಾಂತ್ರಿಕ ಬೋಟುಗಾರರಿಗೆ ಡೀಸೆಲ್ ಎಣ್ಣೆ ಮತ್ತು ಸೀಮೆಎಣ್ಣೆಯನ್ನು ವಿತರಿಸುವಂತ ಒಂದು ಕಾರ್ಯಕ್ರಮ ಈ ಸಂಸ್ಥೆಯ ಮುಖಾಂತರ ನಡೆಯುತ್ತಾ ಇದೆ. ಈ ಸಂಸ್ಥೆಯಲ್ಲಿ ಮೀನುಗಾರರು ಡೀಸೆಲ್ ಎಣ್ಣೆ ಮತ್ತು ಸೀಮೆಎಣ್ಣೆ ಪಡೆಯುವಂತಹ ವ್ಯಾಪಾರವನ್ನು ಮಾಡುವುದರ ಮೂಲಕ ಈ ಸಂಸ್ಥೆ ಏನು ಲಾಭವನ್ನು ಗಳಿಸ್ತಾ ಇದೆ ಆ ಲಾಭದಲ್ಲಿ ಏನು ಕೆಲವು ಅಂಶವನ್ನು ಸಮುದಾಯಕ್ಕೆ ಸಮಾಜಕ್ಕೆ ಈ ದೇಶಕ್ಕೆ ಕೊಡಬೇಕೆಂಬ ಒಂದು ಹಂಬಲವನ್ನು ಇಟ್ಟುಕೊಂಡು ಜನಪರವಾದಂತಹ ಕೆಲಸವನ್ನು ಪ್ರತಿ ವರ್ಷ ಮಾಡ್ತಾ ಬರ್ತಾ ಇದೆ. ಅದರ ಮುಖಾಂತರ ಈ ವರ್ಷ ಕೂಡ ಈ ಸಂಸ್ಥೆ ಕಿಡ್ನಿ ಕ್ಯಾನ್ಸರ್ ಮತ್ತು ಹಾರ್ಟ್ ಪೇಷಂಟ್ಗಳಿಗೆ ದಾನಗಳನ್ನು ಮಾಡುವುದರ ಮೂಲಕ ಕೊಡುಗೆಯನ್ನು ಕೊಡುವುದರ ಮೂಲಕ ಯಾರು ಬರವರಿದ್ದಾರೆ ಅವರಿಗೆ ಅರ್ಹವಾಗಿ ಈ ಸಂಸ್ಥೆಯ ಲಾಭಾಂಶವನ್ನು ಕ್ರೋಢೀಕರಿಸಿಕೊಂಡು ಅದರ ಲಾಭಾಂಶದಲ್ಲಿ ಒಂದು ಅಂಶವನ್ನು ಕಿಡ್ನಿ ಕ್ಯಾನ್ಸರ್ ಮತ್ತು ಹಾರ್ಟ್ ಪೇಷಂಟ್ ಆರೈಕೆ ಕೊಡುವಂತಹ ಕೆಲಸವನ್ನು ಕೂಡ ಈ ಸಂಘ ಸಂಸ್ಥೆ ಮಾಡ್ತದೆ ಅಂತ ಹೇಳಿದರೆ ನಮಗೆಲ್ಲ ಬಹಳ ಸಂತೋಷದಾಯಕವಾದಂತಹ ವಿಚಾರ. ಈ ವರ್ಷ ನಾವು ಶಾಲೆಯಲ್ಲಿ ಕಲಿಯುವಂತ ಬಡ ವಿದ್ಯಾರ್ಥಿಗಳನ್ನು ಗುರುತಿಸಿಕೊಂಡು ಅದರಲ್ಲಿ ಎಲ್ಲರನ್ನು ಅದು ಹಿಂದೂಗಳಿರ್ಬೋದು, ಮುಸಲ್ಮಾನರಿರ್ಬೋದು, ಕ್ರಿಶ್ಚಿಯನ್ ಇರ್ಬೋದು, ಎಲ್ಲ ವರ್ಗದ ಬಡ ವಿದ್ಯಾರ್ಥಿಗಳನ್ನು ಗುರುತಿಸಿಕೊಂಡು ಅವರಿಗೆ ಕಳೆದ ವರ್ಷ ನಾವು ಇದೇ ಹರೇಕಳ ಪ್ರದೇಶದ ಶ್ರೀರಾಮಕೃಷ್ಣ ಹೈಸ್ಕೂಲ್ನಲ್ಲಿ 350 ವಿದ್ಯಾರ್ಥಿ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೆ ಈ ಸಂಸ್ಥೆ ಒಂದು ಸ್ಕೂಲ್ ಬುಕ್ ಕಂಪನಿಯಿಂದ ಪುಸ್ತಕವನ್ನು ತರಿಸಿ ಒಂದು ಉತ್ತಮವಾದಂತಹ ಗುಣಮಟ್ಟದ ಪುಸ್ತಕ
ಪತ್ರವನ್ನು ವಿತರಿಸುವಂತಹ ಒಂದು ಕಾರ್ಯಕ್ರಮ ಕಳೆದ ಸಾಲಿನಲ್ಲಿ ಮಾಡಿದ್ದಿದೆ. ಅದರ ಜೊತೆಗೆ ಆ ಸಂಸ್ಥೆಯ ಬಂದರು ಪ್ರದೇಶದಲ್ಲಿ ಕಳೆದ ವರ್ಷ 400 ಬಡ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಪುಸ್ತಕವನ್ನು ಕೊಡುವಂತಹ ಕೆಲಸವನ್ನು ಕೂಡ ಕಳೆದ ವರ್ಷ ಮಾಡಿದೆ. ಒಟ್ಟು 700 ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಕಳೆದ ವರ್ಷ ಕೊಟ್ಟಿದೆ. ಅದೇ ರೀತಿ ಈ ವರ್ಷ ಕೂಡ ಕೊಣಾಜೆ ಗ್ರಾಮದ ಗ್ರೀನ್ ಫೀಲ್ಡ್ ಶಾಲೆಯನ್ನು ತಾವು ನೋಡಿರಬಹುದು. ಅರ್ಕ ಅಡಕಾರ ಪಡುಚಿನಲ್ಲಿ ಜಮಿಯತ್ತು ಫಲಾ ಮೂಲಕ ಸಂಸ್ಥೆಯ ಮೂಲಕ ನಡೆಯುವಂತಹ ಒಂದು ವಿದ್ಯಾಸಂಸ್ಥೆ. ಆ ಸಂಸ್ಥೆಯಲ್ಲೂ ಕೂಡ ಬಹಳಷ್ಟು ಒಂದು ಕುಗ್ರಾಮವಾದಂತಹ ಒಂದು ಪ್ರದೇಶ. ಆ ಪ್ರದೇಶವನ್ನು ಗುರುತಿಸಿಕೊಂಡು ಅಲ್ಲಿ ಹೆಚ್ಚಿನವರು ಬಡ ವಿದ್ಯಾರ್ಥಿಗಳು ಕಲಿತಿದ್ದಾರೆ ಎಂಬ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ಆ ಪ್ರದೇಶದ 300 ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಈ ವರ್ಷ 1ನೇ ತರಗತಿಯಿಂದ ಪ್ಲಸ್ ಟೂ ಸೆಕೆಂಡ್ ಪಿ ಸಿ ವರೆಗಿನ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಉಚಿತವಾದಂತಹ ಪುಸ್ತಕ ಕೊಡುವಂತಹ ಒಂದು ಕೆಲಸವನ್ನು ಈ ವರ್ಷ ಕೂಡ ಮಾಡಿದೆ. ಅದರ ಜೊತೆಗೆ ಬಂದರು ಪ್ರದೇಶದಲ್ಲಿ 700 ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಕೂಡ ಪುಸ್ತಕವನ್ನು ಕೊಡುವಂತಹ ಕೆಲಸವನ್ನು ಈ ವರ್ಷ ಕೂಡ ಮಾಡಿದೆ. ಅದರ ಜೊತೆಗೆ ಸಂಸ್ಥೆಯು ಈ ವರ್ಷ ಏನಾದರೂ ಧಾರ್ಮಿಕವಾಗಿ ಮುಸ್ಲಿಂ ಧಾರ್ಮಿಕವಾಗಿ ಕಲಿಯುವಂತಹ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಪುಸ್ತಕವನ್ನು ನಾವು ಕೊಟ್ಟು ಅವರಿಗೂ ಕೂಡ ಒಂದು ಧಾರ್ಮಿಕವಾಗಿ ಒಂದು ಆ ವಿದ್ಯಾರ್ಥಿನಿಯರು ಧಾರ್ಮಿಕವಾಗಿ ಕಲಿತುಕೊಂಡು ಈ ಸಮಾಜ ಮತ್ತು ಈ ದೇಶದ ಸ್ವತ್ತಾಗಿ ಮಾರ್ಪಡಲು ಮತಸ್ಥ ಕೂಡ ಒಂದು ಕಾರಣ ಅಂತ ಹೇಳಿಕೊಂಡು ಮತಸ್ಥದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಈ ವರ್ಷ ಮೀಟಿಂಗ್ ನಲ್ಲಿ ನಿರ್ಣಯವನ್ನು ಮಾಡಿಕೊಂಡು ನಮ್ಮ ಅಮ್ಲಮಗರು ಗ್ರಾಮದ ಇದೇ ಪರಿಸರದ ನಮ್ಮ ನುಸ್ರತ್ ಸಂಸ್ಥೆಯವರು ಕೂಡ ಒಂದು ಅವರ ಬೇಡಿಕೆಯನ್ನು ಇಟ್ಟಿದ್ರು. ನಮ್ಮ ಈ ಪರಿಸರದಲ್ಲಿ ಹಿಮಾಯತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸೆ ಇದೆ, ಅದರ ಜೊತೆಗೆ ಪರಿಸರದ 3-4 ನಮ್ಮ ಅಂಡರ್ನಲ್ಲಿ ನಡೆಯುವಂತಹ ಒಂದು ಮದ್ರಸೆಗಳಿದೆ, 400 ವಿದ್ಯಾರ್ಥಿಗಳಿದ್ದಾರೆ. ಅವರ ಅರ್ಜಿಯನ್ನು ಕೂಡ ಪಡೆದುಕೊಂಡು ಅವರ ಬೇಡಿಕೆಗೆ ಮನ್ನಣೆಯನ್ನು ನೀಡಿಕೊಂಡು ಅದರ ಜೊತೆಗೆ ಮಲಾರ್ನಲ್ಲಿರುವಂತಹ MES ಎಂಬ ಸಂಸ್ಥೆ ಇದೆ, ಆ ಸಂಸ್ಥೆಯಲ್ಲಿ ಅವರು ಕೂಡ ನಮ್ಮ ಮಲಾರ್ನ ನೂರುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸೆಯಲ್ಲಿ 100 ವಿದ್ಯಾರ್ಥಿಗಳಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ಗುರುತಿಸಿಕೊಂಡು ಒಟ್ಟು 503 ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ 1,12,500 ರೂಪಾಯಿ ವೆಚ್ಚದಲ್ಲಿ ಈ ಸಂಸ್ಥೆ ಈ ದಿನ ತಮ್ಮ ಮುಂದೆ ಈ ಒಂದು ಕಲಿಕಾ ಪುಸ್ತಕವನ್ನು ವಿತರಣೆ ಮಾಡುತ್ತಿರುವುದು ನಮಗೆಲ್ಲ ಬಹಳ ಸಂತೋಷ ಅಂತ ಹೇಳ್ತಾ ಇದ್ದೇನೆ. ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೆಚ್ಚೇನು ಮಾತಾಡಲಿಕ್ಕೆ ಹೋಗುವುದಿಲ್ಲ. ಈ ಒಂದು ಸಂಸ್ಥೆ ಒಂದು ಬೆಳೆಯಬೇಕಾದ್ರೆ ಅದರಲ್ಲಿ ತಮ್ಮಂತ ಒಂದು ಸಮಾಜಮುಖಿಯಾಗಿ ಏನು ಜನರು ಕೆಲಸ ಮಾಡ್ತಾರೆ, ಕಷ್ಟ ಕಾರ್ಪಣ್ಯಗಳಿಗೆ ಒಂದು ಸಂಸ್ಥೆ ಯಾವತ್ತು ಸಹಕಾರವನ್ನು ನೀಡ್ತಾ ಇದೆ, ಅವರ ದುವಾಪರಕತೆಯಿಂದ ಖಂಡಿತವಾಗಿ ಆ ಸಂಸ್ಥೆಗೆ ಏಳಿಗೆ ಯಾವತ್ತೂ ಇದೆ ಅಂತ ಹೇಳಿ ನಾನು ಈ ಮುಖಾಂತರ ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ಅದೇ ಈ ಸಂಸ್ಥೆ ಇವತ್ತು ಒಂದು ಪ್ರಥಮ ಹಂತದಲ್ಲಿ ಈ ಸಂಸ್ಥೆ ಲಾಭದಲ್ಲಿ ನಡೆದಿದ್ರು ಕೂಡ ಈ ವರ್ಷದಲ್ಲಿ ವರ್ಷಕ್ಕೆ 2 ಕೋಟಿ ಎಷ್ಟು ಆದಾಯವನ್ನು ನೆಲೆಸಿಕೊಂಡು ಈ ಸಂಸ್ಥೆಯಲ್ಲಿ ಯಾರು ಶೇರ್ ಹೋಲ್ಡರ್ಗಳಿದ್ದಾರೆ ಅವರಿಗೆ ಪಾಲು ಬಂಡವಾಳವನ್ನು ಲಾಭವನ್ನು ಕೊಡುವುದರ ಮೂಲಕ ಈ ಲಾಭದಲ್ಲಿ ಬಂದಂತಹ ಒಂದು ಅಂಶವನ್ನು ಸಮುದಾಯಕ್ಕೆ ಮತ್ತು ಸಮಾಜಕ್ಕೆ ಕೊಡಬೇಕಂತ ಹೇಳಿ ಈ ಸಂಸ್ಥೆ ಏನು ಇಟ್ಟುಕೊಂಡಿದೆ. ಅದರಿಂದ ಖಂಡಿತವಾಗಿ ಈ ಮದ್ರಸಾ ವಿದ್ಯಾರ್ಥಿನಿಯರ ದುವಾ ಮತ್ತು ಆಲಿಮ್ಗಳ ದುವಾ ಕೂಡ ಖಂಡಿತವಾಗಿದೆ. ಮುಂದಕ್ಕೆ ಈ ಸಂಸ್ಥೆ ಏನು ಡೀಸೆಲ್ ಮತ್ತು ಸೀಮೆಣ್ಣೆ ಮಾರಾಟ ಮಾಡುವುದರ ಜೊತೆಗೆ ಮೀನುಗಾರರಿಗೆ ಮಂಜುಗಡ್ಡೆ ಸ್ಥಾವರ ಮತ್ತು ಮೀನುಗಾರಿಕಾ ಲಾರಿದಾರರಿಗೆ ಸರ್ವಿಸ್ ಸ್ಟೇಷನ್ ಮಾಡುವಂತ ಒಂದು ಹಂಬಲವನ್ನು ಇಟ್ಟುಕೊಂಡು ಈ ಸಂಸ್ಥೆ ಸ್ಥಳಕ್ಕಾಗಿ ಸರ್ಕಾರಕ್ಕೆ ಈಗಾಗಲೇ ಅರ್ಜಿಯನ್ನು ಸಲ್ಲಿಸಿದೆ. ಅದು ಒಂದು ಹಂತದಲ್ಲಿದೆ. ಅದಕ್ಕಾಗಿ ಖಂಡಿತವಾಗಿ ನಿಮ್ಮೆಲ್ಲ ಆಲಿಮ್ಗಳ ಮತ್ತು ವಿದ್ಯಾರ್ಥಿನಿಯರ ದುವಾ ಈ ಸಂಸ್ಥೆಗೆ ಇರಲಿ ಅಂತ ಹೇಳಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಿಮ್ಮೆಲ್ಲರನ್ನು ಕೇಳಿಕೊಂಡು ಮುಂದಕ್ಕೆ ಈ ಸಂಸ್ಥೆ ಇನ್ನಷ್ಟು ಉತ್ತುಂಗವಾಗಿ ಬೆಳೆದುಕೊಂಡು ಸಮುದಾಯ ಮತ್ತು ಸಮಾಜಕ್ಕೆ ಇನ್ನಷ್ಟು ಸೇವೆ ಮಾಡುವಂತ ಒಂದು ಶಕ್ತಿಯಾಗಿ ಬೆಳೆಯಲಿ ಅಂತ ಹೇಳಿ ಆರೈಕೆಯನ್ನು ಮಾಡುವುದರ ಜೊತೆಗೆ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸುತ್ತೇನೆ. സ്നേഹം നിറഞ്ഞ എഴുതിയിരിക്കുന്ന ഈ ജമാഅത്തിന്റെ പ്രഗത്ഭനായ ഖതീബ് ഉസ്താദ് റഷീദ് യമാനി, മറ്റു പണ്ഡിതന്മാര്, ഈ നാട്ടിന്റെ സദർ ഉസ്താദ് ലത്തീഫ് ദാരിമി, അതുപോലെ തന്നെ ജമാഅത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ജമാഅത്ത് ഭാരവാഹികൾ, അതുപോലെ തന്നെ ഈ പുസ്തക വിതരണത്തിന്റെ നേതൃത്വത്തിന് കാരണക്കാരായ സംഘടനയുടെ എല്ലാ നേതാക്കന്മാരും പിഞ്ചോമന മക്കൾ ഇവിടെ ഒരുമിച്ച് കൂടെ എല്ലാവർ, അള്ളാഹു നമ്മുടെ ഈ സംഗമം നമ്മളിൽ മക്കൂലാക്കുമാരാകട്ടെ. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട, സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഭ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിൽ നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. ആമേൻ. പ്രത്യേകമായി പറയാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഒരു കാര്യത്തിലാണ് നമ്മുടെ ഈ സംഗമം, ഇന്ത്യൻ സംഗമം. ദുനിയാവിൽ ഒരുപാട് ആളുകളെ ലോകത്ത് അറിയപ്പെടാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ
പേരും പ്രശസ്തിയും നേടി ലോകത്ത് അറിയുന്നുണ്ട്. പക്ഷേ ഒരുപാട് കഷ്ടപ്പെട്ടും പണങ്ങൾ ചെലവഴിച്ചും ഒരുപാട് പ്രയാസങ്ങളിലൂടെ ലോകത്ത് അറിയപ്പെട്ടെങ്കിലും കുറച്ച കാലത്ത് മാത്രമാണ് അവരുടെ പേരുകളും സ്ഥാനങ്ങളും ലോകത്ത് അറിയപ്പെടുന്നത്. പക്ഷേ ഒരു കഷ്ടപ്പാടും ഒരു 10 പൈസയുടെ ചെലവ് പോലും ഇല്ലാതെ ലോകത്ത് അറിയപ്പെടുന്ന ഒരു സമുദായമുണ്ടെങ്കിൽ അത് അറിവ് പഠിക്കുന്ന, ഇൽമ പഠിക്കുന്ന, വിദ്യ കരസ്ഥമാക്കുന്ന ആളുകളാണ്. ലോകത്ത് അംബാനി അറിയപ്പെടുന്നുണ്ട്, പ്രധാനമന്ത്രികൾ അറിയപ്പെടുന്നുണ്ട്. കഴിഞ്ഞു പോയ ലോകത്തിൻ്റെ ഒരുപാട് പ്രധാനമന്ത്രികളുണ്ടായിരുന്നു, അവരെല്ലാം മറന്നിട്ടാണ് ഇന്ന് ലോകമുള്ളത്. കുറച്ച് കാലങ്ങൾ കുറച്ച് ആളുകൾക്ക് മാത്രമേ അവരെ അറിയാൻ കഴിയുന്നുള്ളൂ. നമുക്ക് ഇന്ന് പണത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന അംബാനി അറിയുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ചരിത്രം കേൾക്കുമ്പോൾ പണം അദ്ദേഹത്തിന് വേണ്ട എന്നുള്ള ചരിത്രത്തിൽ, ആ ചരിത്രത്തിൽ ഞാൻ കിടക്കുന്നില്ല. എന്നാൽ ലോകത്ത് അന്നും ഇന്നും പേരും പ്രശസ്തിയിലും അറിയപ്പെട്ട ഒരുപാട് മഹാന്മാരുണ്ട്. അവരാരും 10 പൈസയുടെ ചെലവ് കൊണ്ടല്ല ലോകത്ത് അറിയപ്പെട്ടത്. മഹാനായ ലോകത്തിൻ്റെ ഒലിയായി മാറിയ മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറുഹു നസീ, അതുപോലെ ലോകത്ത് കഴിഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മഹാനായ കണിയത്ത് ഉസ്താദിനെ പോലത്തെ മഹത്തുക്കളായ ഒരുപാട് ഉമർ ഖാദിയെ പോലത്തെ പണ്ഡിത മഹത്തുക്കൾ, അവർ ആരും ലോകത്ത് 10 പൈസ കൊണ്ട് ലോകത്ത് പേരും പ്രശസ്തി നേടിയവരല്ലേ. അവരെല്ലാം ലോകത്ത് സ്ഥാനം പിടിച്ചതും ലോകത്ത് അറിയപ്പെട്ടതും അറിവിൻ്റെ കാരണത്തല്ല. ആ അറിവിൻ്റെ കാരണം കൊണ്ടാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പ്രഖ്യാപിച്ചത്, നീ ഒരു ആലിമാവണം, അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാവണം, അല്ലെങ്കിൽ അതിനെ കേട്ട് പഠിക്കുന്നവനാകണം, ഒന്നുമല്ലെങ്കിൽ നിന്നെ അതിനെ സ്നേഹിക്കുന്നവനാകണം, ഇതിലൊന്നും പെടാത്ത ഒരു 5-ാമത്തെ ഒരാൾ ഇനി ആവരുത് എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഈ ഇൽമു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഒരു മനുഷ്യ ഒരു ഒരു വിഷയത്തിലേക്ക് ഒരു മനുഷ്യൻ സ്നേഹിക്കുകയോ ഇതിനെ സഹായിക്കുകയോ ഇതിൻ്റെ എന്തെങ്കിലും ഒന്നിൽ ഇടപെടുകയോ അതിനെ നഷ്ടപ്പെടുന്നതല്ല. അതുകൊണ്ട് ഈ കർമ്മത്തിലേർപ്പെട്ട എല്ലാവർക്കും അല്ലാഹു റഹ്മായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നിർന്നുകൊണ്ട് നിർത്തുന്നു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റഹ്മാൻ റഹീം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ അറിയതുപോലെ നമ്മുടെ മംഗളൂർ കരാവളി അല്പസംഖ്യാത്ത മീനുകാരിക കുട്ടക ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധമായ ഇസ്ലാം ദീൻ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികൾക്ക് ഉചിതമായി നമ്മുടെ കിതാബുകൾ വിതരണം ചെയ്യുക എന്നുള്ള ഒരു ആവശ്യപ്പെടെ പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുകയും അതിനു വേണ്ടി പരിപൂർണമായി അവരതിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ നാട്ടിലേക്ക് വന്ന് അവർ ഇക്കാര്യം ഭംഗിയായ രീതിയിൽ ഇൻഷാഅള്ളാ നമ്മൾക്ക് ഉറപ്പിയ കാണിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഇത് നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അതിന് വേണ്ടി ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ, സഹകരിച്ചിട്ടുണ്ടോ, അധ്വാനിച്ചിട്ടുണ്ടോ, എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം ഇരുവിട്ട് നൽകുമാറാവട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു തആല ഇതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല നൽകുമാറാവട്ടെ. ഖബ്റ് അല്ലാഹു തആല ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒരുമിച്ചു കൂട്ടുമാറാവട്ടെ. ഹമീ യാ റബ്ബൽ ആലമീൻ. സുദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല, സമയത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മളെന്നും പല ആൾക്കാരും പല രീതിയിലേക്ക് നാം പലം ചെലവഴിക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധമായ മഴിമ പഠിക്കുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി പലം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമ്മൾക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതാണ് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ആരാണോ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്നത്, ആരാണോ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്, അവനാണ് നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമനെന്ന് അഷറഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ്. ആ പഠിക്കുന്നതായ വിദ്യാർത്ഥികൾക്കാണ് നാം പരിശുദ്ധമായ ദീനിന്റെ ഈ കിതാബുകൾ നാം വിതരണം ചെയ്യുന്നത്. അവര് പോകുന്ന, അവര് പഠിക്കുന്ന, അവര് പഠിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഓരോ അമലുകൾക്കും
തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലം. ഇതിനു വേണ്ടി സഹായിച്ചവർ, ഇതിനു വേണ്ടി അധ്വാനിച്ചവർ, ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതില്ലാത്ത ഒരു സംശയമില്ല. നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. മാത്രമല്ല, നാം കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ന ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമ ലികുല്ലി ഇംരിഇൻ മാ നവ. എല്ലാ അമലുകളും ഓരോ പ്രവർത്തനങ്ങളും ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ആ പ്രവർത്തനങ്ങൾ സ്വീകാര്യമാകുന്നത് അത് നിയത്ത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത് ആ കാര്യത്തെ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഈ ചെയ്യുന്നതായ സദഖ അത് ഏറ്റവും വലിയ ജാരിയായ സദഖയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഇദാ മാത്തൽ ഇൻസാനു ഇഖദ അമലു ഇല്ലാ മിൻ തലാത്ത്. ഈ ഉലോകത്തിൽ നിന്ന് ഓരോരുത്തർ മരണപ്പെട്ടു പോയാൽ എല്ലാം മുറിഞ്ഞു പോകും. അതിൽ മൂന്ന് കാര്യം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഒന്നാമതായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സദഖത്തുൻ ജാരിയ ജാരിയായ സദഖയെ കുറിച്ചാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആ ജാരിയായ സദഖയാണ്. പരിശുദ്ധമായ ദീൻ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന, ദീനിനെ കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നാം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥികളോട് പറയാനുള്ളത് ഇവർ തരുന്ന ഓരോ കിതാബുകളെയും ഓരോ പുസ്തകങ്ങളെയും നാം വളരെയേറെ സൂക്ഷ്മതമായി നാം അതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് നാം അതിനെ പഠിക്കുകയും പഠിച്ചതായ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ മാത്രമേ നമ്മൾക്ക് അത് ഉപകരിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടിയും അവരുടെ ആ ജീവിതത്തിൽ, ആ കച്ചവടത്തിൽ, ആ സംഘത്തിന്റെ വർക്കത്തിന് വേണ്ടിയും ഉന്നമനത്തിന് വേണ്ടിയും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ. മാത്രവുമല്ല, മറ്റൊരു കാര്യം പറയാനുള്ളത് നാം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വമാ അംഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും, നിങ്ങൾ എന്ത് ഇവിടുന്ന് ചെലവഴിച്ചാലും ആ ചെലവഴിച്ചതിന് അവൻ അതിന് പകരമായി അല്ലാഹു തആല തരുമെന്ന് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മാ നഖസത് സദഖത്തും മിൻ മാലി വമാ സാദല്ലാഹു അബദു ബിഅഫ്വി ഇല്ലാ ഇസ്സ. സദഖ ചെയ്യൽ കൊണ്ട് സ്വത്തിൽ നിന്ന് ഒരു കുറവ് പോലും അല്ലാഹു തആല നൽകുകയില്ല. അധ്വാനിച്ചുകൊണ്ട് ലക്ഷം പൊലുക്കുന്ന ചെലവുകൾ, ഈ മദ്രസാ പുസ്തകത്തിന് വേണ്ടി ചെലവഴിച്ച ഈ ചെലവുകൾ തീർച്ചയായിട്ടും അല്ലാഹു തആല കുറക്കുകയില്ല. ഇരട്ടയട്ടരനായ പ്രതിഫലവും അതിനെതിരായ ലാഭവും അല്ലാഹു തആല നൽകും. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രവർത്തനങ്ങളെ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു ഇരിപ്പിട്ട് നൽകുമാറാവട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സംഘാടിപരിക്ക് അല്ലാഹു ദീർഘായുസ്സുള്ള ആത്മീയത്വം, ആയിരാരോഗ്യം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരി വആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. കർമാണി ദിവാദ അല്ലാഹുനാ മരിദ അവണ സൊല്ലാ സലാം പ്രവാചി ശ്രേഷ്ഠരല്ലു മനുഷ്യരല്ലു സദാ വർഷിസ്ഥിരളി ആമീൻ എന്ന പ്രാർത്ഥനയൊന്നിക്ക് ಈ ಒಂದು ಅರ್ಥಪೂರ್ಣವಾದ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆ ಮೇಲೆ ಆಸೀನರಾಗಿರ್ತಕ್ಕಂತಹ ಉಲಮಾ ಉಮರ ನೇತಾರರೇ, ಸಾಮಾಜಿಕ ಧಾರ್ಮಿಕ ರಾಜಕೀಯ ನಾಯಕರುಗಳೇ, ಅದೇ ರೀತಿ ಕಾರ್ಯಕ್ರಮದ ರೂವಾರಿಯು ನನ್ನ ಮಾರ್ಗದರ್ಶಕರು ನಾಯಕರಾಗಿರ್ತಕ್ಕಂತಹ ಮುಸ್ತಫ ಮಲಾರ್ರವರೇ, ವಿದ್ಯಾರ್ಥಿ ವಿದ್ಯಾರ್ಥಿನಿಯರೇ, ನನ್ನ ಶಬ್ದವನ್ನು ಆಲಿಸಿರ್ತಕ್ಕಂತಹ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಬಹುಶಃ ಇಂದಿನ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಿಮ್ಮ ಮುಂದೆ ಮಾತನಾಡುವಷ್ಟು ದೊಡ್ಡ ವ್ಯಕ್ತಿ ಅಲ್ಲದಿದ್ದರೂ ಎಂ ಎಸ್ ಮಲಾರ್ನ ಬೇಡಿಕೆಗೆ ಸ್ಪಂದಿಸಿದ ಆ ಕಾರ್ಯದರ್ಶಿ ಎಂಬ ನೆಲೆಯಲ್ಲಿ ಒಂದೆರಡು ಆಸಕ್ತನೀಯ ಮಾತುಗಳನ್ನು ಮಾತ್ರ ನಿಮ್ಮ ಮುಂದೆ ಇಡಲು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಇದು ಈ ಒಂದು ಪುಸ್ತಕ ವಿತರಣಾ ಸಭೆಯಲ್ಲಿ ಕಿರಿಯನಾದ ನಾನು ಹೇಳುವಂತಹ ಮಾತು, ಪುಸ್ತಕವನ್ನು ಸ್ವೀಕರಿಸುವಂತಹ ವಿದ್ಯಾರ್ಥಿ ಮತ್ತು ಪೋಷಕರ ಮೇಲೆ ಇದೇ ರೀತಿಯ ಸಾಮಾಜಿಕ ಕಲಕಲಿಯ ಚಿಂತನೆಯ ಬಾಧ್ಯತೆ ಇದೆ ಎಂಬ ಮಾತನ್ನು ಹೇಳುತ್ತಾ ಇಲ್ಲಿ ಸೇರಿರ್ತಕ್ಕಂತಹ ಎಲ್ಲ ನಾಯಕರೊಂದಿಗೆ ಈ ಒಂದು ನಾವು ಧಾರ್ಮಿಕ ವಿದ್ಯಾಭ್ಯಾಸದ ಜೊತೆ ಜೊತೆಗೆ ಲೌಕಿಕವಾದಂತಹ ವಿದ್ಯಾಭ್ಯಾಸದಲ್ಲೂ ಕೂಡ ಇಂದು ಮುಸ್ಲಿಂ ಸಮುದಾಯ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ಮುಂದುವರಿಯುತ್ತಾ ಇದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಒಂದು ಮುಸ್ಲಿಂ ಸಮುದಾಯದ ಲೌಕಿಕ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ತಡೆಯುವಂತಹ ಷಡ್ಯಂತ್ರ ಈ ಜಿಲ್ಲೆಯಲ್ಲಿ ನಡೆಯುತ್ತಿರುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಅದಕ್ಕೆ ಒಂದು ಇತ್ತೀಚಿನ ಉದಾಹರಣೆಯಾಗಿದೆ ಸ್ಕಾರ್ಫ್ ವಿವಾದ. ಈ ವಿವಾದದಲ್ಲಿ ಇಲ್ಲಿರ್ತಕ್ಕಂತಹ ಎಲ್ಲ ನಾಯಕರುಗಳು ಕೂಡ ಭಾಗವಹಿಸಿಕೊಂಡು ಇದನ್ನು ಸುಸೂತ್ರವಾಗಿ ಮುಸ್ಲಿಂ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೆ ಕಲಿಯುವಂತಹ ಒಂದು ಉತ್ತಮವಾದ ಸಂದರ್ಭವನ್ನು ಒದಗಿಸಿಕೊಡುವಲ್ಲಿ ತಾವೆಲ್ಲರೂ ತಮ್ಮನ್ನು ತೊಡಗಿಸಿಕೊಳ್ಬೇಕೆಂದು ಹೇಳುತ್ತಾ ಈ ಸಂದರ್ಭದಲ್ಲಿ
ಮಂಗಳೂರು ಕರಾವಳಿ ಅಲ್ಪಸಂಖ್ಯಾತ ಮೀನುಗಾರರ ಪ್ರಾಥಮಿಕ ಸಹಕಾರ ಸಂಘಕ್ಕೆ ಎಂಇಎಸ್ ಮಲಾರ್ ಇದರ ಪರವಾಗಿಯೂ, ಅದೇ ರೀತಿಯಲ್ಲಿ ನೂರುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸ ಆಡಳಿತ ಸಮಿತಿ ಪರವಾಗಿಯೂ, ಮುಹಿದ್ದೀನ್ ಜುಮ್ಮಾ ಮಸ್ತಿಯ ಆಡಳಿತ ಸಮಿತಿಯ ಉಪಾಧ್ಯಕ್ಷರಾದ ಮುಸ್ತಫರವರ ಈ ಒಂದು ಉಪಸ್ಥಿತಿಯಲ್ಲಿ ನಮ್ಮ ಈ ಬೇಡಿಕೆ ಸ್ಪಂದಿಸಿದ ತಮಗೆಲ್ಲರಿಗೂ ಮನದಾರದ ಅಭಿನಂದನೆಗಳು ಸಲ್ಲಿಸುತ್ತಾ ಅವಕಾಶಕ್ಕಾಗಿ ವರ್ತಿಸುತ್ತಾ ನನ್ನ ಮಾತಿಗೆ ವಿರಾಮ ಕೊಡ್ತಾ ಇದ್ದೇನೆ. ವಾಹನ ಅಸಲಾಮಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ.